ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്ന ഒരു ഡുവാസ് സ്ക്വാഡ് റാങ്ക്ഡ് മാച്ച് ഗെയിം പ്ലേ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ചങ്ക് നിക്കും ഉണ്ട്. അപ്പോൾ വീഡിയോയിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ? അതുപോലെ തന്നെ ലൈവിന് വേണ്ടിയിട്ട് ഒരു സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഉണ്ടാകും. അപ്പോൾ മാക്സിമം പറ്റുന്ന എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ പോയി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താണല്ലോ നമ്മുടെ മാച്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ പീക്കിൽ തന്നെയാണ് ഇറങ്ങിയത്. പീക്കിൻ്റെ മോൾ ഭാഗത്തായിട്ട് 3-4 സ്ക്വാഡ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇറങ്ങി ലൂട്ട് എടുത്തിട്ട് പോയി അടിക്കുന്നതാണോ നല്ലതെന്ന് വിചാരിച്ച് നേരെ ഈ ഒരു താഴെ ഭാഗത്താണ് ഇറങ്ങിയത്. അതിനുശേഷം നമ്മൾ ഇതിലെ ഓടി നടന്ന് ലൂട്ട് ചെയ്യണം. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്കും നമുക്കൊരു മാഗസെവൺ എന്ന് പറയുന്ന ആ ഒരു ഗണ്ണുകൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് റേഞ്ചും ലോങ് റേഞ്ചും അത്യാവശ്യം സെറ്റായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇവിടെ വന്ന സമയത്ത് നിക്ക് അവിടെ നിന്ന് ഇടിക്കുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലായില്ല. നോക്കിയപ്പോഴത്തേക്കും അവനവിടെ ഒരു മെഡ്കിറ്റ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു മെഡ്കിറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഇപ്പോൾ 2 മെഡ്കിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ആ താഴെയുള്ള ആ ഒരു കൊച്ചു വീടിൻ്റെ ഒക്കെ ലൂട്ട് ചെയ്തിട്ട് നമുക്ക് മുകളിലോട്ട് പോയി അടിക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ നിക്ക് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണോ സംഭവം എന്നും മനസ്സിലായില്ല. നേരെ നിക്ക് മുകളിലോട്ട് പോയി. എന്നാൽ പിന്നെ അവൻ്റെ കൂടെ തന്നെ പോയേക്കാന്ന് കരുതിയിട്ട് ഞാനും നേരെ മുകളിലോട്ട് ഓടി പോവാണ്. ഏയ്, നീ എങ്ങോട്ടാ? നീ എങ്ങോട്ടാണോ അങ്ങോട്ടാണ് ഞാനും. അങ്ങനെ ഇവിടെ കയറി വന്ന സമയത്ത് നമ്മുടെ നിക്ക് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പുറമുള്ള എനിമീനെ അടിക്കാനായിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ നൈസായിട്ട് ഇവിടെ ഇരുന്ന് നോക്കി. ഇനിയേഷം എന്താണല്ലോ ഇവിടെ എനിമീനൊന്നും കണ്ടില്ല. അതുകൊണ്ട് തന്നെ അകത്തോട്ട് കയറി പോയേക്കാന്ന് കരുതിയിട്ട് നേരെ ഇതിൻ്റെ അകത്തോട്ട് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഒരു എനിമി ഇതിൻ്റെ അകത്തോട്ട് ഓടുന്ന കണ്ടു. നേരെ കയറി ചെന്ന് അവനെ അടിക്കാന്ന് കരുതി നോക്കിയ സമയത്ത് അവനിട്ട് ഞാൻ അടിച്ചടിയൊന്നും കൊണ്ടില്ല. എന്താണല്ലോ നമ്മുടെ നിക്കു അവനെ അടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പിൻ്റെ മുകളിൽ വേറൊരു എനിമിയും കൂടെ ഉണ്ടായിരുന്നു. അവൻ എനിക്കിട്ട് നല്ല രീതിയിൽ ഡാമേജ് ആയിരുന്നു. പെട്ടെന്ന് ഒരു മെഡ്കിറ്റോടെ യൂസ് ചെയ്തു. നമ്മുടെ നിക്ക് വേണമെങ്കിൽ നമുക്ക് ക്രോണയിട്ട് വന്നിട്ടുണ്ട്. നേഷം ഇവിടെ കയറി വന്നപ്പോൾ ഇത് ഇവിടെ നിന്നൊരുത്തൻ ലൂട്ട് ചെയ്യുന്നു. എന്നിട്ട് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തു. പക്ഷേ കില്ലെടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് അവൻ എന്താണല്ലോ ഓടി മാറിയ സമയത്ത് ഒരു ഷോട്ടോടെ കൊടുത്ത് എന്താണല്ലോ അവനെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാഗസോൺ എന്ന് പറയുന്ന ഗണ്ണ് വെച്ച് ഞെക്കി പിടിച്ച് നമ്മുടെ ഫസ്റ്റ് കില്ല് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണല്ലോ ഇനി ഇവിടെ നിൽക്കുന്നില്ല. നേരെ എന്താണ് ഈ ഒരു ഭാഗത്തോട്ട് വന്നേക്കാന്ന് കരുതിയിട്ട് ഒരു മെഡ്കിറ്റോടെ യൂസ് ചെയ്തിട്ട് പോയേക്കാന്ന് കരുതിയിട്ട് നേരെ ഇവിടെ ഒന്ന് മെഡ്കിറ്റ് യൂസ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ നിക്കുന്നിട്ടും നല്ല രീതിയിൽ എന്താണ് അടിയും കിട്ടുന്നുണ്ടായിരുന്നത്. അപ്പോൾ നിക്കു ആ ഒരു വീടിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാൻ കരുതി ഈ ഒരു വഴി കയറി പോയിട്ട് ആ ഒരു എനിമിക്കിട്ട് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ നിക്കു അവനെ കൊന്നിട്ടുണ്ട്. നിക്കു ഒന്നും പറഞ്ഞിട്ടില്ല. വേറെ ലെവല് കളി. ഇതൊക്കെ എന്ത്? അങ്ങനെ ഇവരുടെ ബോക്സിനോടെ നമുക്ക് വേണ്ട ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ അടുത്ത എനിമീനെ തപ്പി പോവാണ്. അങ്ങനെ അടുത്ത എനിമീനെ തപ്പി പോയ സമയത്ത് ഇതേ ഇവിടെ ഒരുത്തൻ ഒളിച്ച് നിൽക്കുന്നു. അവരുടെ എന്താണല്ലോ അടിക്കാനായിട്ട് നോക്കി അടിച്ചൊന്നും കൊണ്ടില്ല. ശേഷം അവനെ ഓടി രക്ഷപ്പെടാൻ നോക്കുമായിരുന്നു. കയറി ചെന്ന് എന്താണല്ലോ അവനെ അടിച്ച് നോക്കിയിട്ടുണ്ട്. ശേഷം നമ്മുടെ നിക്ക് ഇവിടെ ഒരു ഗ്ലൂ വാളോട് ഇട്ട് വന്നു. പെട്ടെന്ന് ഇവൻ്റെ ജില്ല ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് ഇവൻ്റെ ബോക്സിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ലൂട്ട് ചെയ്യാനായത് അതോടെ ലൂട്ട് ചെയ്തെടുത്തു. നോക്കി അപ്പുറയുന്ന ഒരുത്തൻ ഞങ്ങൾ അടിക്കാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അവനിട്ട് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തപ്പോഴത്തേക്ക് അവൻ നേരെ താഴോട്ട് ഇറങ്ങിപ്പോയി. പിന്നെ ഇവ ഈ ബോക്സിൽ നിന്ന് കുറച്ചുകൂടെ എന്തെങ്കിലും ലൂട്ട് കിട്ടുമോ നോക്കാൻ കരുതി ഇവിടെ വന്ന സമയത്ത് ഇവിടെ അടുത്ത എനിമി നോക്കിയപ്പോൾ അവൻ MP40 ഇട്ട് എനിക്കിട്ട് നല്ല രീതിയിൽ അടി തന്നു. സത്യത്തിൽ ഞാൻ ചത്തു എന്നാണ് കരുതിയത്. എന്താണല്ലോ നമ്മുടെ MP5 വെച്ച് ഒരു ഹെഡ്ഷോട്ട് കയറിയും കൊണ്ട് തന്നെ ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റി. പെട്ടെന്ന് തന്നെ അവൻ്റെ ബോക്സിൽ നിന്ന് നമ്മൾ MP40 എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അക്കൗണ്ടിൽ ബണ്ണി MP40 ഉണ്ട്. അപ്പോൾ ഇനി നേരെ അടുത്ത എനിമീനെ തപ്പി പോയേക്കാന്ന് വിചാരിച്ച് നേരെ അടുത്ത എനിമീനെ തപ്പി പോയപ്പോൾ ഇതേ ഒരു എനിമി പോകുന്നു. അവനോട് എന്താണെങ്കിലും ജസ്റ്റ് ഒരു സ്കാർ വെച്ച് കുറച്ച് ഡാമേജ് കൊടുത്തപ്പോഴത്തേക്ക് ആ ഒരു കില്ലൂടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റി. ഇനി നേരെ ഇവൻ്റെ ബോക്സിൽ നിന്ന് നമുക്ക് വേണ്ട ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ അടുത്ത എനിമീനെ തപ്പി പോയേക്കാന്ന് വിചാരിച്ച് ഇനി നേരെ അടുത്ത എനിമീനെ തപ്പി പോവാണ്. A few moments later. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇതേ താഴെ ഒരു സ്ക്വാഡ് എന്റെ സ്കാർ എടുത്ത് നല്ല രീതിയിൽ അവനോട് ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുത്തനെ അടിച്ച് നോക്കിയിട്ടുണ്ട്. ആ ഒരു കില്ല് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കി. എന്താണല്ലോ ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്തപ്പോഴാണ് അമ്മമാരെ ബ്ലൂ വാൾ ഇട്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു കില്ല് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നോക്കിയപ്പോൾ ഇതേ ഒരുത്തനാണെങ്കിൽ ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കുന്നു. അവനോട് സ്കാർ വെച്ച് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്ത് ലാസ്റ്റ് ഒരു ഹെഡ്ഷോട്ട് കയറി ആ ഒരു എനിമിനെ നോക്കിയാനായിട്ട് പറ്റിയിട്ടുണ്ട്. നോക്കിയപ്പോൾ ഇത് അപ്പുറത്തുനിന്ന് അവൻ്റെ ടീമേറ്റ് ആ ഒരു മരത്തിൻ്റെ അവിടെ നിന്ന് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നോക്കിയില്ല. ഇവിടെ ഒരു ഗ്ലൂ വാൾ ഇട്ടിട്ട് കയർ റഷ് ചെയ്ത് നമ്മുടെ നോക്കാക്കി കില്ലം കംപ്ലീറ്റ് ചെയ്യാൻ വന്നപ്പോൾ ഇതേ ക്രോണോ ഇട്ട് നിൽക്കുന്നു. അങ്ങനെ ആ ഒരു എനിമിക്കിട്ട് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തു. നോക്കിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുന്നത് കില്ല് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. എന്താണെന്ന് നമ്മൾ ആ ഒരു കില്ലൂടെ കംപ്ലീറ്റ് ചെയ്ത് 3 കില്ല് തന്നെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുത്തനെ നമ്മുടെ സൈക്കോയോ എടുത്തു. അങ്ങനെ നമ്മളൊരു സ്ക്വാഡിനെ വൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത എനിമീനെ തപ്പി അടുത്ത സ്ഥലത്തേക്ക് പോയേക്കാൻ വിചാരിച്ച് നേരെ അടുത്ത എനിമീനെ തപ്പി പോവാണ്. A few moments later.
അങ്ങനെ അടുത്ത എനിമിനെ തപ്പി നേരെ നമ്മൾ പോഞ്ചിനോക്കി വന്നിട്ടുണ്ട്. നോക്കിയപ്പോൾ ഇതേ ഒരു എനിമി ഓടിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്ത്, ഹെഡൊന്നും കയറാത്തത് കൊണ്ട് തന്നെ കില്ലെടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ എന്താണല്ലോ റഷ് ചെയ്ത് അടിക്കാന്ന് കരുതി നേരെ കയറി ചെന്നപ്പോൾ ഇതേ ആ ഒരു എനിമി നിൽക്കുന്നു. നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തപ്പോഴത്തേക്കും അവനോടൊരു ഗ്ലൂ ആയിട്ടുണ്ട്. പിന്നെ കയറി ചെന്ന് ഒരൊറ്റ ഷോട്ട് കൊടുത്തപ്പോഴത്തേക്കും ആ ഒരു എനിമിനെ നോക്കി ചെയ്യാനായിട്ട് പറ്റി. പെട്ടെന്ന് തന്നെ ആ ഒരു കില്ല് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ അതങ്ങ് കംപ്ലീറ്റും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവൻ്റെ ബോക്സിങ് നമുക്ക് വേണ്ട ലൂട്ടും എല്ലാം ഉണ്ടെങ്കിൽ എടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ നിന്ന് ഒരു മെഡ്കിറ്റോട് യൂസ് ചെയ്തു. അതിനുശേഷം ഈ ഒരു മതിലിൻ്റെ അവിടെ നിന്ന് എന്താണ് ലൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നമുക്ക് നിക്കുവിനായിട്ട് അടി കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നിക്കുവിനെ സപ്പോർട്ട് ചെയ്യാൻ കരുതി നേരെ നിക്കുവിൻ്റെ അടുത്തോട്ട് പോവാണ്. സ്നേഹം കൊണ്ടൊന്നുമല്ല, ഞാൻ ഒറ്റയ്ക്ക് എന്നാൽ രണ്ടു പേർക്ക് ഉള്ളിട്ട് ഞാൻ തന്നെ കൊള്ളണ്ടേ? ഞാനായിട്ട് ഇതിനെ തനിക്ക് കിട്ടാനുള്ളത് മുടക്കുന്നത്. ഓ, കിട്ടുമ്പോൾ എനിക്ക് കിട്ടണം, തനിക്ക് കിട്ടണം, അതാണ് ഫ്രണ്ട്ഷിപ്പ്. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ നിക്ക് ഇവിടെ ഒന്ന് ലൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബോക്സിൽ നിന്ന് എനിക്ക് എന്താണ് ലെവൽ 3 വെസ്റ്റും കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം എനിമി എവിടെയാണെന്ന് അറിയത്തില്ല. നോക്കിയപ്പോൾ ഈ ഒരു വീടിൻ്റെ അകത്തുനിന്ന് എനിമി വരുന്ന പോലെ കണ്ടു. അപ്പോൾ അവനെ അടിക്കാൻ കരുതി ഈ ഒരു ജനൽ വഴി ചാടിയിട്ട് അടിച്ച സമയത്ത് അടിച്ചടിയൊന്നും കൊണ്ടില്ല. അവനവിടെ ക്രോണക്കാരനെ ഇട്ടുനിന്ന് അടിക്കുമായിരുന്നു. പിന്നെ അവൻ എന്താണെന്ന് കയറി നമ്മുടെ നിക്കുവിനെ അടിച്ച് നോക്കിയിട്ടുണ്ട്. അതിനുശേഷം അടിച്ചടിയൊന്നും പിന്നെയും കൊണ്ടില്ല. അപ്പോൾ അവന് ഈ ഒരു വീടിൻ്റെ അകത്തോട്ട് കയറിപ്പോയപ്പോൾ ഈ വാതിൽ പൂട്ടി ഗ്ലൂവാൾ ഇടാനാണ് നോക്കിയത്. അത് നടന്നില്ല. അതിനുശേഷം രണ്ട് ഷോട്ട് കൊടുത്ത് അവനെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ടീമേറ്റ് അപ്പുറത്തുനിന്നും വരുന്നുണ്ട്. പെട്ടെന്ന് അവിടെ നിക്കുവിനെ റിവ്യൂ ചെയ്യാനായിട്ട് നോക്കി. അത് നടന്നില്ല. നോക്കിയപ്പോൾ അവൻ വന്നിട്ട് നല്ല രീതിയിൽ അടിച്ചു. പെട്ടെന്ന് ഞാൻ ചത്തു എന്നാണ് കരുതിയത്. നീ മരിച്ചില്ലേ? ഇല്ലന്നേ. ഹാപ്പി ബർത്ത്ഡേ, ഇത് നിന്റെ പുനർജന്മമാടാ. അങ്ങനെ നമ്മുടെ നിക്കുവിനെ നമ്മൾ റിവൈവ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നൻപനെ അടിച്ചവരെ ഒന്നും നമ്മൾ വെറുതെ വിടത്തില്ല. പെട്ടെന്ന് ഇവരുടെ ബോക്സിൽ നമുക്ക് വേണ്ട ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ അടുത്ത എനിമിനെ തപ്പി പോവാണ്. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്ക് നേരെ ഫ്രണ്ടിലായിട്ട് ഒരു എനിമി നിൽപ്പുണ്ടായിരുന്നു. അപ്പം നിക്കുവിനിട്ട് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തെന്ന് തോന്നുന്നു. അതിനുശേഷം എന്താണെങ്കിലും ഞാൻ അടിച്ചത് കുമ്മനാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും കുറച്ച് ഡാമേജ് കൊടുത്തപ്പോൾ ആ ഒരു കില്ല് എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് കയറി ചെന്ന് ആ ഒരു കില്ല് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തു. നോക്കിയപ്പോൾ ബാക്കിൽ നിന്ന് വേറെ അടി കിട്ടുന്നു. അപ്പോൾ അവനെ അടിക്കാൻ കരുതി അവനിട്ട് നല്ല രീതിയിൽ ഹെഡ് കൊടുത്തു. നോക്കിയപ്പോൾ ആ ഒരു കില്ല് നിക്ക് കൊണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഓരോരോ കുമ്മനും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ നിക്ക് നേരെ അപ്പുറത്തോട്ട് പോകുന്നുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഇതേ ഫ്രണ്ടിൽ കൂടെ ഒരു എനിമി ഓടുന്നു. അവനിട്ട് അടിക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് അവൻ മാഞ്ഞു പോയി. പിന്നെ എന്താണെങ്കിലും കയറി ചെന്ന് അടിക്കാനൊക്കെ കരുതിയിട്ട് നേരെ ഈ ഒരു വഴി റഷ് ചെയ്യുവാണ്. നോക്കിയപ്പോൾ അവൻ ഈ ഒരു ടവറിൻ്റെ മുകളിലോട്ടാണ് ഓടി വന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ഇതിൻ്റെ മുകളിലാണെന്ന് കരുതി ഞാൻ എന്താണെങ്കിലും ഇവിടെ നിന്ന് ഗ്രനേഡ് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ തന്നെയാണെന്ന് തോന്നുന്നു. ആദ്യം ഒരു ഗ്രനേഡ് എറിഞ്ഞു, അതിന് ഡാമേജ് ഒന്നും കയറിയില്ല. പിന്നെ ഒരെണ്ണോട് എറിഞ്ഞു, അതിനും ഡാമേജ് ഒന്നും കയറിയില്ല. നോക്കിയപ്പോൾ നിക്ക് അവിടെ വേറെ ഫൈറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു എനിമി ഇങ്ങോട്ട് വന്നായിരുന്നു. ആ ടവറിൻ്റെ മുകളിലൊന്നും അല്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്താണല്ലോ ആ ഒരു ടവറിൻ്റെ മുകളിലുള്ള എനിമി എന്ന് വെച്ച് ഗ്രനേഡ് എറിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനാണെങ്കിൽ ശശിയായിപ്പോയി. ഇനിയിപ്പോ ഇവന്റെ ബോക്സിൽ നിന്ന് എല്ലാം കിട്ടുമെങ്കിൽ അതുകൊണ്ട് എടുത്തിട്ട് നേരെ അടുത്ത എനിമീനെ തപ്പി പോയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ നമ്മൾ പീക്കി വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീടിന്റെ മുകളിൽ എനിമി ഉണ്ടെന്ന് വിചാരിച്ച് ഞാനൊരു ഗ്രനേഡ് എടുത്ത് നേരെ എറിഞ്ഞു. അതാണ് ആ ഫിറ്റിക്കറ്റ് അടിച്ചിട്ട് എൻ്റെ നേരെ തന്നെ വീണ് ഒരു 79 ഡാമേജ് എനിക്കിട്ട് പോയി. അപ്പം നിക്കു ഇതിൻ്റെ മുകളിൽ കയറിയായിരുന്നു. നിക്കു ഇതിൻ്റെ മുകളിൽ എനിമി ഇല്ലെന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ട് വിളിച്ചു. അവനെ നമ്പി നമ്പിയാണ് ഞാൻ ഇങ്ങനെ ആയത്. അങ്ങനെ കയറി ചെന്നപ്പോഴത്തേക്ക് അവിടെ എനിമി ഉണ്ടായിരുന്നു. എന്താണല്ലോ നമ്മുടെ നിക്കു വന്ന് ആ ഒരു കില്ലൂടെ കംപ്ലീറ്റ് ചെയ്ത് ഒരു ഗ്ലൂ ആളൂടെ ഇട്ട് എന്നെ റിവൈവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ എനിക്ക് 11 കില്ലായിട്ടുണ്ട്. നിക്കുവിന് ഏകദേശം ആ ഒരു കില്ല് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി പെട്ടെന്ന് തന്നെ അടുത്ത എനിമിനെ തപ്പി പോയേക്കാൻ സമയം കളഞ്ഞില്ലെന്ന് വെച്ച് നേരെ അടുത്ത എനിമിനെ തപ്പി പോവാണ്. അതിനുശേഷം നമ്മുടെ നിക്കു എന്താണെന്ന് താഴെ ചെന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് എനിമി ഉണ്ടായിരുന്നു. ആ ഒരു സ്കാനറെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി 3 പേരൂടെ ഉള്ളൂ. അവർ 3 താഴെ തന്നെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഈ ഒരു കാർ എടുത്തിട്ട് നിക്കുവിനെ സപ്പോർട്ട് ചെയ്യാൻ കരുതി നേരെ അങ്ങോട്ട് ചെന്ന സമയത്ത് ആ 3 പേരും അവിടെ നിരന്ന് നിന്ന് അടിക്കുന്നു നമ്മുടെ നിക്കുവിനിട്ട്. അങ്ങനെ അവരെ അടിക്കാനായിട്ട് ഞാനും ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ഒരുത്തനാണ്ട് നേരെ ഫ്രണ്ട് ചെയ്തിരിക്കുന്നു. അവൻ്റെ തല അടിച്ച് പൊളിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആ ഒരു കില്ലൂടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കി. അപ്പം നിക്ക് അവിടെ ഒരു തന്നെ നോക്കി ചെയ്തു തോന്നുന്നു. അപ്പം ഇനി ഒരുത്തനോടെ ഉള്ളൂ. അപ്പോൾ ആ ഒരു എനിമി ഈ ഒരു മരത്തിൻ്റെ ബാക്കി നിൽപ്പുണ്ടായിരുന്നു. അവനെ അടിക്കാനായിട്ട് കയറി ചെന്നപ്പോൾ ആ ഒരു കില്ല് നിക്കു അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കളി നമ്മൾ ബുയ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ടോട്ടൽ എത്ര കില്ല് രണ്ടു പേർക്കൂടെ ഉണ്ടെന്ന് നോക്കാമെന്നൊക്കെ കരുതി. അങ്ങനെ എനിക്ക് 12 കില്ലും നമ്മുടെ നിക്കുവിന് 11 കില്ലും ടോട്ടൽ 23 കില്ലാണ് ഞങ്ങൾ രണ്ടുകൂടെ അടിച്ചു കൂട്ടിയത്. ഇതൊക്കെ എന്ത്? അതുപോലെ തന്നെ എനിക്ക് 9 ലൈക്കും നമ്മുടെ നിക്കുവിന് 7 ലൈക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വേറെ ലെവൽ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.